കൈപ്പത്തി ചിഹ്നം ഇന്ദിരാഗാന്ധിയിലൂടെ കോൺഗ്രസിന് ലഭിച്ചതിന് കാരണമായ പാലക്കാട്ടെ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കോൺഗ്രസിന്റെ മതേതര സന്ദേശയാത്ര. കൈപ്പത്തി പ്രതിഷ്ഠയായുള്ള ഏക ക്ഷേത്രമായതിനാൽ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം കൈപ്പത്തി ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ന് വൈകിട്ട് 4-നാണ് 7 കിലോമീറ്റർ ദൂരം KPCC അധ്യക്ഷൻ പദയാത്ര നയിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അടിതെറ്റിയ കോൺഗ്രസിന് തിരിച്ചുവരവ് ഇന്ദിരാഗാന്ധിയിലൂടെ കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു. അന്ന് കൈപ്പത്തി ചിഹ്നം തിരഞ്ഞെടുക്കുവാൻ ഇന്ദിരയെ പ്രേരിപ്പിച്ച ക്ഷേത്രമാണ് പാലക്കാട്ടെ കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം. സുരക്ഷാ നിർഭയം എന്നിവയുടെ പ്രതീകമായി 2 കൈപ്പത്തിയാണ് ശ്രീകോവിലിലെ പ്രതിഷ്ഠ. ജസ്റ്റിസ് കൈലാസത്തിന്റെ പത്നി സൗന്ദര്യ കൈലാസമാണ് ക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ച് ഇന്ദിരയോട് അന്ന് പറഞ്ഞത്. അടിയന്തരാവസ്ഥയ്ക്കും പാർട്ടിയുടെ പിളർപ്പിനും ശേഷം നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഇന്ദിര കൈപ്പത്തി ചിഹ്നം തിരഞ്ഞെടുത്തു. കോൺഗ്രസ് വൻ വിജയം നേടിയെന്ന ചരിത്രം. ഇതിന്റെ നന്ദി സൂചകമായി 1982 December 13 പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ദിരാഗാന്ധി ക്ഷേത്രത്തിൽ എത്തുകയും ചെയ്തു. മൊത്തത്തിൽ അന്ന് ഭയങ്കര ഉത്സവമായിരുന്നു. അന്ന് ഓ പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞാൽ ഏതെല്ലാം സർവ സ്ഥലത്തുനിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഇന്ദിരാഗാന്ധി സമർപ്പിച്ച വോട്ടുമണി ഇന്നും ക്ഷേത്രത്തിന് മുന്നിലുണ്ട്. സന്ദർശക ബുക്കിൽ പേരെഴുതി ഒപ്പുവെച്ചു. ഏമാമ്പിയ ക്ഷേത്രം, ഏമൂർ ഭഗവതി ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിരുന്നതിന് ഒരു പേരും കൂടി ആയി, കൈപ്പത്തി ക്ഷേത്രം എന്നും കൂടി. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കുമെന്ന വിശ്വാസത്തിലാണ് വീണ്ടും കോൺഗ്രസ് കൈപ്പത്തി ക്ഷേത്രത്തിൽ നിന്ന് പദയാത്ര ക്രമീകരിച്ചത്. ബിനോയ് രാജൻ, മനോരമ ന്യൂസ്, പാലക്കാട്.